ഇയർഫോൺസ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വയേർഡ് ആയിട്ടുള്ളും വയർലെസ് ആയിട്ടുള്ളും ഒക്കെ ഒരുപാടുണ്ട്. എന്നാൽ നമ്മുടെ ആവശ്യത്തിനുള്ള അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സും നല്ല സൗണ്ട് ക്വാളിറ്റിയും നല്ല മൈക്ക് ക്വാളിറ്റിയും എന്നാൽ നമ്മുടെ പോക്കറ്റ് കാലിയാക്കാതെ ചെറിയൊരു ബഡ്ജറ്റിനുള്ള ഒരു വയേർഡ് ഇയർഫോണും അതേപോലെ തന്നെ വയർലെസ് ഇയർഫോണുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഹലോ വൺ, ദിസ് ഇസ് ഗോബാസ്, യു വാച്ചിങ് അഡോബിക്സ്. ഈ രണ്ട് ഇയർഫോണും ഗോവോ എന്ന ബ്രാൻഡിനാണ്. അതിൽ ഒന്നാമത്തേത് വരുന്നത് ഗോകിക്സ് 900 എന്ന് പറഞ്ഞ ഇൻ ഇയർ വയർലെസ് ഇയർഫോൺ ആണ്. പിന്നെ വരുന്നത് ഗോബോസ് 910 എന്ന് പറഞ്ഞ വയേർഡ് ഇയർഫോൺ ആണ്. ആദ്യം തന്നെ ഈ ഒരു വയർലെസ് ഇയർഫോണിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഇതുപോലൊരു ബോക്സിലായിരിക്കും നമുക്ക് ലഭിക്കുക. നല്ല സ്റ്റാൻഡേർഡ് പാക്കിംഗ് ആണ്. ബോക്സിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് യാതൊരു ഡീറ്റെയിൽസും കൊടുത്തില്ല, എന്നാൽ ബാക്ക് വശത്തായിട്ട് ഫുൾ ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ബോക്സ് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കിട്ടുന്നത് ഗോകിക്സ് 900 നെക്ക് ബാൻഡ് ആണ്. അതിൻ്റെ കൂടെ പതിവ് പോലെ തന്നെ അഡീഷണൽ ഇയർ മഫ്സ് കിട്ടുന്നുണ്ട്. പിന്നെ ചാർജിംഗ് കേബിൾ സി ടൈപ്പാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ലഭിക്കുന്ന 1 ഇയറിൻ്റെ വാറണ്ടി കാർഡും പിന്നെ യൂസർ മാനുവലും ആണ്. ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് ലഭിക്കുന്നത്. പ്രീമിയം ബ്ലാക്ക് കളറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. കണ്ടാൽ തന്നെ നല്ല ഡ്യൂറബിൾ ആയുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ല ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല പ്രീമിയം ഗ്രേഡഡ് മെറ്റീരിയൽ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അത് നമുക്ക് ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഫീൽ ചെയ്യും, കാരണം അത്രയും പ്രീമിയം ലുക്കാണ്. ഇയർ ബഡ്സ് മാഗ്നറ്റിക് ആണ് വരുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ കഴുത്തിൽ നിന്ന് ജസ്റ്റ് അങ്ങ് ഫ്രീ ആയിട്ട് വിട്ടാൽ മതി, അതങ്ങ് ലോക്ക് ആയിക്കോളും. അപ്പോൾ കെയർ ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, സേഫ് ആണ്. IPS5 വാട്ടർ റെസിസ്റ്റൻറ്റ് പ്രൊട്ടക്ഷൻ നൽകിയിട്ടുണ്ട്. വെള്ളത്തിലൊന്നും മുക്കിയിട്ടിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ചെറുതായിട്ട് വിയർപ്പായാലോ അല്ലെങ്കിൽ ചെറുതായിട്ട് മഴ കാര്യങ്ങളൊക്കെ കൊണ്ടു കഴിഞ്ഞാലും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും വരുന്നില്ല. പിന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഇൻ ഇയർ ഇയർബഡ്സ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് ടൈം യൂസ് ചെയ്ത് കഴിഞ്ഞാലും യാതൊരു ഡിസ്റ്റർബൻസും ഫീൽ ചെയ്യുന്നില്ല. കറക്റ്റായിട്ട് നമ്മളെ ചെവിയിൽ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആർക്കും ഏതൊരു ചെവിയിലും വെക്കാൻ പറ്റുന്ന രീതിയിൽ സ്ലിം ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഹാർഡ് മെറ്റീരിയൽ കൊണ്ടാണ് എല്ലാ ബട്ടൺസും നിർമ്മിച്ചിട്ടുള്ളത്. നല്ല നീറ്റാണ് കാണാൻ തന്നെ. ജസ്റ്റ് ഒന്ന് സിമ്പിൾ ടാപ്പ് ചെയ്താൽ മതി, ഒരുപാട് ബൾജ് ചെയ്ത് നിൽക്കുക അങ്ങനെയുള്ള വിഷയമൊന്നുമില്ല. നല്ല നീറ്റാണ്, അതുകൊണ്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് കാണാനുണ്ട്. കണക്ടിവിറ്റി ബ്ലൂടൂത്ത് 5 ആണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മ്യൂസിക് കേൾക്കുന്ന സമയത്ത് ഗെയിം കളിക്കുന്ന സമയത്ത് ലാഗിങ് വളരെ വളരെ കുറവായിരിക്കും. മാത്രമല്ല ഇതിൽ ഡ്യുവൽ പെയറിംഗ് സിസ്റ്റം കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് 2 ഡിവൈസ് വരെ ഒരേ സമയം നമുക്ക് കണക്ട് ചെയ്യാനും അത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് 2 മൊബൈൽ ഫോൺ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യുന്ന ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവേണ്ട ആവശ്യമില്ല. ഒരേ സമയം ഡ്യുവൽ പെയറിംഗ് നടക്കും. ഇതിൽ വോയിസ് അസിസ്റ്റൻറ്റ് എനാബിൾഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അലക്സ, ഗൂഗിൾ, സിരി ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ ടച്ച് ചെയ്യാതെ തന്നെ അല്ലെങ്കിൽ മറ്റുള്ള ഡിവൈസിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ഇതിലൂടെ വോയിസ് കമാൻഡ് കൊടുത്തിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ദാ ഈ ഒരു സെൻട്രലായിട്ടുള്ള ബട്ടൺ കുറച്ച് സമയം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ടേൺ ഓഫ് മോണിറ്റർ ഓഫായി. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ. എല്ലാ മോണിറ്ററും പോയിട്ട് ഇതേപോലെ ചെയ്താൽ ആവില്ല കേട്ടോ, അത് സ്മാർട്ടായിരിക്കണം. ടേൺ ഓൺ മോണിറ്റർ, ബാക്ക്ഗ്രൗണ്ട് വേണമല്ലോ, അപ്പോൾ അല്ലേ അതിൻ്റെ ഒരു ഭംഗിയില്ലേ. ഓണായി. ചാർജിംഗ് പോർട്ട് ടൈപ്പ് സി ആണ് വരുന്നത്. മാത്രമല്ല ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടാണ്. ഒറ്റത്തവണ നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 12 മണിക്കൂർ നമുക്ക് പ്ലേ ചെയ്യാം. സ്റ്റാൻഡ് ബൈ ആയിട്ട് 15 മണിക്കൂറും കിട്ടുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. സൗണ്ട് ക്വാളിറ്റി ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഇയർഫോൺ എന്നുള്ള രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലാരിറ്റിയുള്ള സൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല ബാസും നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യത്തിന് നോയ്സ് ക്യാൻസലേഷനും ലഭിക്കുന്നുണ്ട്. ഇനി മൈക്കിൻ്റെ ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ അവിടെ തന്നെ നെക്ക് ബാൻഡിൽ കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ കോളൊക്കെ ചെയ്യുന്ന സമയത്ത് കേൾക്കുന്ന ആൾക്ക് നല്ല ക്ലാരിറ്റി തന്നെ കേൾക്കാൻ സാധിക്കും. ഇപ്പോൾ പുറത്തു നിന്നൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഓവർ ആയിട്ടുള്ള നോയ്സ് ഒന്നും എടുക്കുന്നില്ല, കാരണം നമ്മുടെ ആ സംസാരിക്കുന്ന ഏരിയയിൽ തന്നെയാണ് മൈക്ക് വരുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. 1 ഇയർ വാറണ്ടിയാണ് നമുക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത്. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? കാണാൻ നല്ല ലുക്ക് ഉണ്ട്, പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ വോയിസ് അസിസ്റ്റൻ്റ് എനാബിൾഡ് ആണ്. അത്യാവശ്യം ബാറ്ററി ബാക്കപ്പും സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വയർലെസ് ഇയർഫോൺ വരുന്നത്. ഇനി നമുക്ക് വയേർഡ് ഇയർഫോൺ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം.
യെസ്, ഇതുപോലൊരു കുട്ടി ബോക്സിലാണ് നമുക്ക് ലഭിക്കുക. ഇയർഫോൺ നമുക്ക് പുറത്തുനിന്ന് തന്നെ ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു രീതിയിലാണ് ഇത് പാക്ക് ചെയ്തിട്ടുള്ളത്. പാക്കേജ് ഒക്കെ അടിപൊളിയാണ്. ഇനി ബോക്സ് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കിട്ടുന്നത് ഗോബാസ് 910 വയേർഡ് ഇയർഫോൺ ആണ്. അതിൻ്റെ കൂടെ തന്നെ അഡീഷണൽ ആയിട്ട് കുറച്ച് മഫ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ വാറണ്ടി കാർഡും ആണ് ഇതിൽ ലഭിക്കുന്നത്. വേറെ ഒന്നും ലഭിക്കുന്നില്ല, ഇത്രയുമാണ്. നേരത്തെ നെക്ക് ബാൻഡ് പറഞ്ഞ പോലെ തന്നെ മേക്കിംഗ് ക്വാളിറ്റി അടിപൊളിയാണ്. മെറ്റാലിക് ബുള്ളറ്റ് ഡിസൈൻ ആണ് ഇതിന് നൽകിയിട്ടുള്ളത്. ഇയർബഡ്സും മറ്റുള്ള ഭാഗങ്ങളൊക്കെ മെറ്റൽ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. എടുത്തു പറയേണ്ട കാര്യം, വയേഴ്സ് എല്ലാം വളരെ ലൈറ്റ് വെയ്റ്റ് ആണ്. ഒരു ക്ലോത്ത് ടൈപ്പിലുള്ള കോട്ടിങ്ങും ഇതിൻ്റെ വയേഴ്സിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുരുങ്ങിപ്പോകുന്ന ഇഷ്യൂ യാതൊരു തരത്തില്ല. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു വയർ. ഇയർബഡ്സിന് ഇതിനും മാഗ്നറ്റിക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ മുകളിലൊക്കെ ലോക്ക് ചെയ്തിടാൻ ഇത് സഹായിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് സ്ക്വയർ ടൈപ്പിൽ നല്ല നീറ്റ് ആയിട്ട് എച്ച് ഡി മൈക്കും പിന്നെ ഹാൻഡ് ഫ്രീ പിക്കപ്പ് ബട്ടനും കൊടുത്തിട്ടുണ്ട്. 3D സ്റ്റീരിയോ സൗണ്ട് ഫെസിലിറ്റി ഇതിൽ നൽകിയിട്ടുണ്ട്. അതേപോലെ സൂപ്പർ ബാസ് ആണ്. ഈ ഒരു ബഡ്ജറ്റ് ലെവലിൽ നോക്കുകയാണെങ്കിൽ സൗണ്ട് ക്വാളിറ്റി ബെസ്റ്റ് തന്നെയാണ് പറയാം. മാത്രമല്ല ഇതിൽ നോയ്സ് ക്യാൻസലേഷനും നൽകിയിട്ടുണ്ട്. എച്ച് ഡി മൈക്ക് കൊടുത്തുകൊണ്ട് മൈക്ക് ക്വാളിറ്റി പറയേണ്ട ആവശ്യമില്ല. കാരണം മറ്റുള്ളതിനേക്കാൾ ഒന്നുകൂടെ നല്ല ഇമ്പ്രൂവ് ആയിട്ടായിരിക്കും കിട്ടുക. നമ്മളിപ്പോൾ കോൾ വിളിക്കുന്ന സമയത്തും റെക്കോർഡ് വരെ ചെയ്യാനുള്ള ക്വാളിറ്റി ഇതിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ മൈക്ക് ക്വാളിറ്റി അത്യാവശ്യം മോശമില്ല എന്ന് തന്നെ പറയാം. വയേർഡ് ഇയർഫോണും നമുക്ക് 1 ഇയർ വാറണ്ടിയാണ് കമ്പനി തരുന്നത്. യെസ്, വയേർഡും വയർലെസ് ആയുള്ള രണ്ട് ഇയർഫോണും നിങ്ങൾ കണ്ടു. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കണ്ടു. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണെന്ന് പറയാം. അത്യാവശ്യം സൗണ്ട് ക്വാളിറ്റി ഉണ്ട്, നല്ല ഡിസൈനാണ്, നല്ല കാണാൻ പ്രീമിയം ലുക്ക് ഉണ്ട്, പിന്നെ കുഴപ്പമില്ലാതെ 1 ഇയർ വാറണ്ടിയും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെയുള്ള ഒരു ഓപ്ഷൻ ആണെന്ന് പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് അതുപോലെ മറ്റുള്ള പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് അതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പ്രൈസ് ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും നിങ്ങളൊരു 1 ഇയർ കഴിഞ്ഞിട്ട് ഇത് കാണുകയാണെങ്കിലും 2 മാസം കഴിഞ്ഞിട്ട് ഇത് കാണുകയാണെങ്കിലും പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കൂടിയിട്ടുണ്ടാകും, ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാകും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ലിങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഏതൊരു വർഷം നിങ്ങൾ ഇത് കാണുകയാണെന്നുണ്ടെങ്കിലും ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൈസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ നല്ലൊരു ഓഫറും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നേക്കാം. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കാരണം അവരും ഇതേപോലെ ബെസ്റ്റ് ബഡ്ജറ്റായുള്ള ഇയർഫോൺസ് ഒക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഇയർഫോൺ അവർക്ക് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മസ്റ്റ് ആണ്, ബൈ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, ഇതുപോലുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും പ്രോജക്ട്സുകളോ അല്ലെങ്കിൽ മറ്റുള്ള വീഡിയോസൊക്കെ വേണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.